സുഖമുഖാതമൃതദ്രവസംയുതം നിഗമകൽപ്പതരോർഗളികമ്പലം നിഗമകൽപ്പതരോർഗളികമ്പലം സുഖമുഖാമൃതദ്രവസംയുതം സുഖമുഖാതമൃതദ്രവസംയുതം സുഖമുഖാതമൃതദ്രവസംയുതം സുഖമുഖ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. അതാണ് 9ാമത്തെ അധ്യായം. വിശേഷപ്പെട്ട ഒരു അധ്യായമാണ്. പേര് കേൾക്കുമ്പോ തന്നെ നമുക്കറിയാം. ഇന്നലെ നമ്മൾ 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി കണ്ടു. പരമപദ പ്രാപ്തിയിൽ എന്തൊക്കെ പറഞ്ഞത്? മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നതെന്ന് പറഞ്ഞു? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കണമെന്ന് പറഞ്ഞു അല്ലെ. പരമപദം പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു? നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഭഗവാന്റെ നാമം എന്തൊക്കെ വരും? നമുക്കൊപ്പം തന്നെ എന്താ പറയുക, നവവിധ ഭക്തിയിലെ 3 കാര്യങ്ങൾ നമുക്ക് ഒറ്റയടിക്ക് കിട്ടുന്നു പറഞ്ഞു. ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ. ശ്രവിക്കുന്നു, കീർത്തിക്കുന്നു, സ്മരിക്കുന്നു. അപ്പൊ നമ്മള് ഈ 3 കാര്യങ്ങൾ നമുക്ക് ഒരേ സമയം തന്നെ നേടാനായിട്ട് സാധിക്കും. നമുക്ക് അതിലൂടെ ഭഗവാനെ നിരന്തരം സ്മരിക്കാനും പരമപദം പ്രാപിക്കാനും നമുക്ക് സാധിക്കും. അങ്ങനെയല്ല നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത്. പിന്നെ ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഇപ്പൊ നമുക്ക് പറഞ്ഞത്? പിന്നെ നമ്മൾ പറഞ്ഞു ഭഗവാൻ എപ്പോഴും സ്മരിക്കണം, ഭഗവത് സേവനം ചെയ്യണം. ഭക്തിയുടെ സേവനം ചെയ്യുന്നതിനെ കുറിച്ചും പറഞ്ഞു അല്ലെ. ഭഗവാൻ ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നും പറഞ്ഞു. അപ്പൊ ഭക്തിയുടെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ എന്ന് വെച്ചാൽ എന്താണ്? വിദ്യകളുടെ രാജാവ്, പ്രവർത്തികളിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി. രാജഗുഹ്യം, രഹസ്യങ്ങളിലെ ഏറ്റവും രഹസ്യമായത്. ഗുഹ്യം എന്ന് വെച്ചാൽ രഹസ്യം, ഏറ്റവും രഹസ്യമായതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ രാജവിദ്യ, വിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ നമുക്ക് എന്ത് പറയാം? വിദ്യകൾ എന്ന് പറയില്ല നമ്മള്. അപ്പൊ രാജവിദ്യ, അപ്പൊ വിദ്യകളുടെ രാജാവും ഗുഹ്യം, രഹസ്യങ്ങളിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ് ഏത് അധ്യായത്തിൽ പറയുന്നത്? ഇവിടെ പറയണത്. ഇത് എന്താണത്? എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയണത്? അപ്പൊ വിദ്യകളുടെ രാജാവും രഹസ്യങ്ങളിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ള ഒരു കാര്യം എന്ത് കാര്യമാണ്? അതാണ് ഭഗവാൻ പറഞ്ഞ നമ്മളെ ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ രാജഗുഹ്യ യോഗം. അധ്യായം 9 അല്ല എടുക്കേണ്ടത്. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ്. അത്രയും സീക്രട്ട് ആയിട്ടുള്ള രഹസ്യമായ ഒരു അറിവാണ് നമുക്കിപ്പോ ഒന്ന് അറിയാനായിട്ട് പോകുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗം അധ്യായം 9. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്, ഏറ്റവും നല്ലൊരു അധ്യായമാണ്. അപ്പൊ അതില് കുറച്ച് ശ്ലോകങ്ങൾ കൂടുതലിട്ട കാരണം കൊണ്ട് ശ്ലോകങ്ങൾ ഇതിൽ പറഞ്ഞിട്ടില്ല, അതിന്റെ അർത്ഥം മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. നമുക്ക് ചില ശ്ലോകങ്ങൾ നമുക്ക് വായിച്ചു പോകാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഫസ്റ്റത്തെ ശ്ലോകം അതിൽ പറഞ്ഞിട്ടില്ല. ശ്രീ ഭഗവാനുവാച ഇദം തൂ തേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. ഭഗവാൻ പറഞ്ഞു,
എന്താ പറഞ്ഞത്? പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഒരിക്കലും എന്നോട് അസൂയാലുവായിട്ടില്ല. അതുകൊണ്ട് നിനക്ക് അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ ഭഗവാനെ കുറിച്ച് കുറെ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നില്ലേ. അപ്പൊ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, അതീന്ദ്രിയ ജ്ഞാനം പറഞ്ഞു കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കർമ്മയോഗത്തെ കുറിച്ച്, ഭക്തിയോഗത്തെ കുറിച്ചൊക്കെ ഭഗവാനെ ഓർക്കണം, ഭഗവാനെ സ്മരിക്കണം എന്നൊക്കെ തന്നെ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഭഗവാനെ കുറിച്ച്. പക്ഷെ ഇത്രയും കേട്ടിട്ടും ഭഗവാനോട് ഒരിക്കലും അർജുനൻ എന്ത് വന്നിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും ഭഗവാനോടുള്ള ഇഷ്ടം വർദ്ധിച്ചു എന്നല്ലാതെ ഭഗവാനോട് ഒരിക്കലും അർജുനൻ അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനന് ഈ രഹസ്യമായിട്ടുള്ള, അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും വിജ്ഞാനവും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് അതുകൊണ്ട് സാധിക്കും. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണിത്. അപ്പൊ അതിനെ കുറിച്ച് പറയാണ്, ഈ പറയാൻ പോകുന്നത് എന്താണ്? അതിനെ കുറിച്ച് പറയാണ്. ഇതെന്താണ്? രാജവിദ്യയാണിത്. പിന്നെ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. അതുകൊണ്ട് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകാനായിട്ട് അതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണിത്. ഈ പറഞ്ഞ കാര്യം എന്തിനെ കുറിച്ച് അവിടെ പറയുന്നത്? ഭക്തിയുത സേവനത്തെ കുറിച്ച്. അത് പറയുന്നത് ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തെ മൃത്യു സംസാര വർമിനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക്, അപ്പൊ എന്തിനെ കുറിച്ച് ഇവിടെ പറയുന്നത്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല ഹേ ശത്രുഞ്ജയ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ അതായത് അവിശ്വാസികൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഭക്തിയുത സേവനത്തില് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർ ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഈ ഭക്തിയുത സേവനത്തെ കുറിച്ച് എന്തോടെ പറഞ്ഞത്? ഈ ജ്ഞാനം രാജവിദ്യയാണ്. കാരണം സേവനമാണ്. അപ്പൊ ചെയ്യുന്ന പ്രവൃത്തികളിലെ ഏറ്റവും രാജാവായിട്ടുള്ള പ്രവൃത്തിയാണിത് ഭഗവാന്റെ സേവനം എന്ന് പറയുന്നത്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ് ഇത് ഈ ഭക്തിയുത സേവനം. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും രഹസ്യമായ ഭാഗമാണ്. അതുകൊണ്ടാണ് ഭക്തി എവിടെ വെച്ചിരിക്കുന്നത്? ഈ ഭഗവത്ഗീതയിൽ സെൻട്രലാണ് ഭക്തി വെച്ചിരിക്കുന്നത്. അപ്പൊ അത് ഏറ്റവും രഹസ്യമായതാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. നമുക്കറിയാം ഭക്തിയോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് നേരിട്ട് എൻട്രി ആണ് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നത് കൊണ്ട് തന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ശാശ്വതമായിട്ടുള്ളതാണ്. സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണ് എന്ത്? ഭക്തിയുത സേവനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മയാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സാനി സർവഭൂതാനി നാചാഹം തേഷു വസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പറയാണ് ഭഗവാൻ ഈ അവ്യക്തമായ രൂപത്തില് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ വ്യാപിച്ചു നിൽക്കാണ്. എല്ലാ ഭൂതങ്ങളും ആരിലാ സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നെന്ന് പറയണം. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ വ്യാപിച്ചു നിൽക്കാണ്. പക്ഷെ നമുക്കത് കാണാൻ സാധിക്കുന്നില്ല അവ്യക്തമായ രൂപത്തില്. അപ്പൊ എല്ലാ ഭൂതങ്ങളും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ പറയാണ്.
സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഭഗവാൻ പറയാണ്, സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, പക്ഷെ എന്റെ യോഗ പ്രഭാവം നോക്കൂ. കാരണം എന്താണ്? എല്ലാ സർവഭൂതങ്ങളുടെയും പരിപാലകനാണ് ഞാൻ. ഭഗവാൻ സർവവ്യാപിയാണെങ്കിലും ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഭഗവാൻ, മറിച്ച് എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവ സ്ഥാനം ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉത്ഭവിച്ചിരിക്കുന്നത്, അല്ലാതെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ആകാശത്തിൽ സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിലൂടെ നമുക്കിത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരാണ് ഭഗവാൻ. എങ്ങനെയാണെന്ന് പറയുന്നത് അത് ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. ആകാശത്തിൽ സ്ഥിതി ചെയ്തത് കൊണ്ട് ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. കാറ്റ് എപ്പോഴും എവിടെയാണുള്ളത്? കാറ്റ് എപ്പോഴും ആകാശത്തിലാണ് കാറ്റ് നിൽക്കുന്നത്. അങ്ങനെ ആണെങ്കിലും ആ കാറ്റ് ആകാശത്തിലാണെങ്കിലും അതിന്റെ പ്രഭാവം നമുക്ക് എല്ലാവരും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന്റെ സ്വാധീനം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് ആകാശത്താണ് സ്ഥിതി ചെയ്യുന്നത്, അതിന്റെ അപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല. പക്ഷെ അതിന്റെ പ്രഭാവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് പോലെ സർവ സൃഷ്ടികളും എക്കാലത്തും ആരിലാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വായുവിന്റെ ചലനം നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അത് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അതിന്റെ ചലനം സംഭവിക്കുന്നതുകൊണ്ട് വസ്തുക്കളുടെ ചലനത്തിലൂടെ നമുക്ക് അതറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സൃഷ്ടികളും എല്ലാ കാലത്തും ആരിലാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ഭഗവാന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ആരുടെ അധീനതയിലാണ്? ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? ഇത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നതും ഒടുവിൽ തിരോഭവിക്കുന്നതും ആരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ തന്നെ വിഷ്ണുമൂർത്തികളായിട്ടുള്ള പുരുഷാവതാരങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളാണെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഈ വിഷ്ണുമൂർത്തികളിലൂടെയാണ് എന്ത് നടത്തുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. നമുക്കറിയാം, പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു. ആ കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം പ്രപഞ്ചങ്ങൾ ഉണ്ടാകും. അതില് ഓരോത്തിലും എന്താണ്? അതിന് ജീവൻ നൽകാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ട്, രണ്ടാമത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷ്ണുമൂർത്തി ഗർഭോദകശായ വിഷ്ണുവായിട്ട് ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കും. അതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ അവതാരമായിട്ട് പറയുന്നത് ഗർഭോദകശായ വിഷ്ണു. പിന്നെ മൂന്നാമത്തേതാണ് ആര്? പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ക്ഷീരോദകശായ വിഷ്ണു. അങ്ങനെ ഈ ക്ഷീരോദകശായ വിഷ്ണു ആണ് എന്ന് പറയുന്നത് എല്ലാവരിലും പരമാത്മാവായിട്ടിരിക്കുന്നതും നമ്മൾ പറയുന്ന ഈ വിഷ്ണുമൂർത്തി പാലാഴിയിൽ ശയിക്കുന്ന വിഷ്ണുമൂർത്തിയായിട്ട് പറയുന്നത് ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ ഈ 3 വിഷ്ണുമൂർത്തികളാണ് ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഈ പ്രപഞ്ചം ഭഗവാന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ അത് എന്ത് ചെയ്യും? തിരോഭവിക്കുകയും ചെയ്യും. അത് ഇല്ലാതാകുന്നതും ആരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ്? അത് ആവിർഭവിക്കുന്നു, അതിനുശേഷം അത് ഇല്ലാതാകുന്നതും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. അടുത്ത ശ്ലോകത്തില് പക്ഷേ ഭഗവാൻ എങ്ങനെയാണ്? ധനഞ്ജയ, ഈ കർമ്മങ്ങളൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയുന്നില്ല. അപ്പൊ ഈ കർമ്മങ്ങൾക്കൊന്നും ഭഗവാനെ ബന്ധിക്കുവാനായിട്ട് കഴിയുന്നില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുന്നു ഞാൻ. അപ്പോ ഭഗവാൻ ഒരു ഭൗതിക പ്രവർത്തനങ്ങളായിട്ടും ഭഗവാൻ എന്തില്ല? ബന്ധമില്ല. ഭഗവാൻ എങ്ങനെയാ നിൽക്കുന്നത്? ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. എല്ലാ പ്രവർത്തികളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാൻ ഈ പറഞ്ഞ കർമ്മങ്ങളിൽ ഒന്നിനും ഭഗവാനെ ബന്ധിപ്പിക്കാൻ കഴിയില്ല. എല്ലാ പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ ഒന്നുമായിട്ടും ഭഗവാൻ എന്തില്ല? യാതൊരു ബന്ധവും ഇല്ലാത്ത പോലെയാണ് ആര് നിൽക്കുന്നത്? ഭഗവാൻ നിൽക്കുന്നത്. ഉദാസീനനെ പോലെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്.
മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഈ ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനം നടക്കുന്നത് എങ്ങനെയാണെന്ന് പറയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നാണ് എന്ത്? ഭൗതിക പ്രകൃതി. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ അധമ ശക്തിയായിട്ടാണ് ആരെ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയെ പറഞ്ഞത്. ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. അപ്പൊ ഈ സർവ്വചരാചരങ്ങളെ സൃഷ്ടിക്കുന്നത് ഭൗതിക പ്രകൃതിയാണ്. ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് എന്ത് ചെയ്യാണ്? വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇത് ഈ നിയമം അനുസരിച്ച് ഈ വീണ്ടും വീണ്ടും എന്ത് സംഭവിക്കാണ്? സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിനുശേഷം സംഹാരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് വരുന്നത്. അപ്പൊ അത് ആരുടെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്? ഭഗവാന്റെ നിയന്ത്രണത്തിനനുസരിച്ച്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയാണ് സൃഷ്ടിക്കുന്നത്. ആ നിയമം അനുസരിച്ച് അത് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുന്നു. ഒപ്പം തന്നെ പിന്നെന്ത് സംഭവിക്കുന്നത്? സംഹരിക്കലും സംഹാരവും നടക്കുന്നുണ്ട് അവിടെ. അവജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂതാ മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിൽ ഞാൻ അവതരിക്കുമ്പോ മൂഢന്മാരെന്നെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം ആർക്കറിയില്ല? ഈ മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോ മൂഢന്മാരെന്താ ചിന്തിക്കുന്നത്? ഭഗവാനെ വെറും ഒരു മനുഷ്യനായിട്ടാണ് കാണുന്നത്. സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അവര് എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിയാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യാണ്? ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ എന്താ പറഞ്ഞ? മോഖ കർമാണോ മോഹജ്ഞാന വിചേതസ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ ഇവിടെ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ ചെയ്യാണ് മൂഢന്മാര് നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ആരെ കുറിച്ച് അറിയില്ല? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ മോഹിതരായിട്ടുള്ളവര് ഈ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് ആകൃഷ്ടരാകും. അപ്പൊ അവര് എന്തിലാണ് ആകൃഷ്ടരാകുന്നത്? ആസുരികമായിട്ടുള്ള നിരീശ്വരവാദപരമായ കാര്യങ്ങളിലാണ് അവർക്ക്, അത്തരത്തിലുള്ള ആശയങ്ങളിലാണ് അവർ ആകൃഷ്ടരാകുന്നത്. അങ്ങനെയുള്ളവർക്ക് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനം നേടിയതെല്ലാം അവരുടെ എന്തായിട്ട് പോകും? പാഴായിട്ട് പോകും. അവരിപ്പോ എന്തെങ്കിലും ജ്ഞാനം ആർജിച്ചിട്ടുണ്ടെങ്കിലും ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഫലങ്ങള്, മുക്തിയെ കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷകളൊക്കെ ഈ വ്യാമോഹാവസ്ഥയിൽ എന്താ സംഭവിക്കുന്നത്? പാഴായി പോകും. കാരണം അവരെന്ത് ചെയ്യാണ്? ഭഗവാനെ അപരാധം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് അവർ അറിയുന്നില്ല. ഭഗവാൻ അവർ സാധാരണ ഒരു വ്യക്തിയായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ആസുര്യങ്ങളായിട്ടുള്ള നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് ആശയങ്ങളിൽ അവർ ആകൃഷ്ടരായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളുള്ളതും ഫലോദിഷ്ട കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ പിന്നെ ജ്ഞാനം നേടിയതെല്ലാം അവരുടെ പാഴായിട്ട് പോകും. ഒന്നും അവർക്ക് ഉണ്ടാവില്ല. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിം ആശ്രിതഃ ഭജന്താനന്യ മനസ്സോ ജ്ഞാതോ ഭൂതാദമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞത് ആരെ കുറിച്ചായിരുന്നു? വ്യാമോഹം ബാധിച്ചവരെ കുറിച്ച്, അതായത് ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ച്. അവരെ കുറിച്ചാണ് പറഞ്ഞത്. അവർക്കാണ് അവര് ഇത്രയും നാളും നേടിയ ജ്ഞാനം ആർജിച്ചതും പിന്നെ അതുപോലെ തന്നെ ഫലോദിഷ്ട കർമ്മങ്ങളും ഒക്കെ അവരുടെ പാഴായി പോകുന്നു നമ്മൾ പറഞ്ഞു. മോക്ഷ പ്രതീക്ഷകളൊക്കെ അവരെ പാഴായി പോകുന്നു പറഞ്ഞു. ഇനി വ്യാമോഹം ബാധിക്കാത്തവരെ കുറിച്ച് പറയാണ്. വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ വ്യാമോഹം ബാധിക്കാത്തവര്
ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ വ്യാമോഹം ബാധിക്കാത്തവരെ ആരാണ് സംരക്ഷിക്കുന്നത്? ദൈവിക പ്രകൃതി. ദൈവിക പ്രകൃതി എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അന്തരംഗ ശക്തി. രാധാറാണിയാൽ അല്ലെങ്കിൽ അന്തരംഗ ശക്തി അല്ലെങ്കിൽ യോഗമായാൽ നമ്മൾ പഠിച്ചു. യോഗമായാൽ സംരക്ഷിക്കപ്പെടുന്നതാണ് ആര്? സുരക്ഷിതരായിരിക്കും വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള്. സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഞാൻ, അവ്യനായ ആദി പുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള രണ്ട് കൂട്ടരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. വ്യാമോഹം ബാധിച്ചവരും വ്യാമോഹം ബാധിക്കാത്തവരും. വ്യാമോഹം ബാധിക്കാത്തവര് ഭഗവാന്റെ ദൈവിക പ്രകൃതിയാൽ അല്ലെങ്കിൽ യോഗമായാൽ സുരക്ഷിതരായിരിക്കും. അവരെങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ ഭക്തിപൂർവ്വ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യനായ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. ഇനി വ്യാമോഹം ബാധിച്ചവരാണെങ്കിലോ, വ്യാമോഹം ബാധിച്ചവര് നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളിൽ മുഴുകി അവരെന്ത് ചെയ്യും? അവർക്ക് ഉണ്ടായ മുക്തിയെ കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനം എല്ലാം അവരെല്ലാം നശിച്ചു പോകും, അവരെല്ലാതും പാഴായി പോകും. പക്ഷെ ഇവർക്ക് എന്താണ്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതത്വം കിട്ടുകയും ചെയ്യും, അവര് ഭക്തിയിലും മുന്നേറുകയും ചെയ്യും. അപ്പൊ രണ്ട് കൂട്ടരെ കുറിച്ച് പറഞ്ഞു, വ്യാമോഹം ബാധിച്ചവരെ കുറിച്ചും ബാധിക്കാത്തവരെ കുറിച്ചും. സതതം കീർത്തയന്തോ മാം യതന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും ഇനി ഇവരെങ്ങനെ ചെയ്യുന്നത്? ദൈവിക പ്രകൃതിയിൽ അനുഗ്രഹീതരായിട്ടുള്ള ഈ മഹാത്മാക്കൾ എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള മഹാത്മാക്കള് ഭഗവാനെ നിരന്തരം ആരാധിച്ചു കൊണ്ടിരിക്കും. എങ്ങനെയാണ്? ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കും. എപ്പോഴും കീർത്തികൾ സതതം കീർത്തയന്തോ മാം എന്നാ പറഞ്ഞ, എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്തുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുന്നു, ഭഗവാനെ കീർത്തിക്കുന്നു, നിശ്ചയദാർഢ്യത്തോടു കൂടി ഭഗവാന്റെ മുന്നിൽ നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്തുകൊണ്ടും അവര് ഈ മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികള് ഭഗവാനെ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ മഹാത്മാക്കൾ ആരാധിക്കുന്നത്? സതതം കീർത്തയന്തോ മാം യതന്തശ്ചാദൃഢാവൃതഃ, ദൃഢനിശ്ചയത്തോടു കൂടി പ്രയത്നിച്ചുകൊണ്ട്, നമസ്യന്തശ്ച മാം ഭക്തി, എന്താണ്? പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടും നിത്യയുക്ത ഉപാസത, ഇവര് ഭഗവാന്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടും നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രം ഓംകാരം ഋക്സാമാ യജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെയാണ്. അപ്പൊ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അറിയേണ്ടതും എന്നെ കുറിച്ചാണ്, പവിത്രമാകുന്നതും എന്നിലൂടെയാണ്, പ്രണവവും ഞാനാണ്, ഋക്ക് സാമ യജുർവേദങ്ങളെല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ഈ ലോകത്തിന്റെ മാതാവും പിതാവും രക്ഷകനും പിതാമഹനും എല്ലാം ആരാണ്? ഞാനാണ്. അറിയേണ്ടത് എന്നെ കുറിച്ചാണ്. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. പവിത്രമാകുന്നത് ആരിലൂടെയാണ്? ഭഗവാനിലൂടെയാണ്. പ്രണവം ഞാനാണ്. ഋഗ്വേദം, സാമവേദം, യജുർവേദങ്ങൾ അങ്ങനെ എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ എല്ലാവരുടെയും ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഭരണകർത്താവും ഭഗവാൻ, പ്രഭുവും ആര് തന്നെ? ഭഗവാൻ തന്നെ. എല്ലാറ്റിനും സാക്ഷിയും
എല്ലാവരുടെ വാസസ്ഥാനവും എല്ലാവരുടെ ആശ്രയവും എല്ലാവരുടെ ഉറ്റമിത്രവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. അപ്പൊ എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്നിവിടെ ഭഗവാൻ പറയാണ്. എല്ലാവരുടെ ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. ഭരണകർത്താവ് എല്ലാവരും നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെ. എല്ലാവരുടെ പ്രഭുവും ഭഗവാനാണ്. എല്ലാറ്റിനും സാക്ഷിയും ആരാണ്? ഭഗവാനാണ്. വാസസ്ഥാനം ഭഗവാനാണ്. ആശ്രയം നമുക്ക് വേറെ ആരും ആശ്രയമില്ല. നമ്മുടെ ആശ്രയവും ഉറ്റമിത്രവും എല്ലാം ഭഗവാനും തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് സൃഷ്ടി നടത്തുന്നതും സംഹാരം നടത്തുന്നതും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അടുത്തതിൽ പറഞ്ഞെന്താണ്? അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഊർജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. മഴ പെയ്യിക്കുന്നതും ഭഗവാനാണ്. അത് നിർത്തുന്നതും ഭഗവാൻ തന്നെയാണ്. അമൃതമായിട്ട് വരുന്നതും മൃത്യുവായിട്ടുള്ളതും ആത്മാവായാലും ജഡവസ്തുവും എല്ലാം ആരിലാണ്? ഭഗവാനിലാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ പറയുന്നത് ഊർജം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മഴ പെയ്യിക്കുന്നത് ഭഗവാനാണ്. മഴ ഇല്ലാതാക്കുന്നതും നിർത്തുന്നതും ഭഗവാൻ തന്നെ. പിന്നെ മൃത്യുവായിട്ട് വരുന്നതും മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നതും ആത്മാവായിട്ടും ജഡവസ്തു എല്ലാം ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അടുത്തതിൽ പറഞ്ഞത് സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ സ്വർഗീയ സുഖങ്ങളെല്ലാം കാക്ഷിച്ചുകൊണ്ട് വേദപഠനം നടത്തുക. പിന്നെ അതുപോലെ തന്നെ സോമപാനം ചെയ്യുക. സോമപാനം ചെയ്യാന്ന് വെച്ചാല് ഒരു സോമരസം, ഒരു തരത്തിലുള്ള ഒരു പാനീയമാണ് സോമരസം. അത് പാനം ചെയ്യുക. അത് കുടിക്കുന്നവരും സോമപാനം കുടിക്കുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് അവർ ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഈ ദിവ്യസുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് പുണ്യഫലങ്ങള് സ്വർഗീയ സുഖങ്ങളൊക്കെ കാക്ഷിച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യാനായിട്ട് ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ശരിക്കും ഇവര് ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അങ്ങനെ അവർക്ക് എന്ത് സംഭവിക്കും? അവര് സ്വർഗലോകത്തില് ജനിച്ച് ആ ദിവ്യ സുഖങ്ങൾ അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ എന്നിട്ട് എന്താ പറയണത്? തേതം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ എന്താ പറഞ്ഞത്? അപ്പോ പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സ്വർഗലോകത്തിൽ ജനിച്ച് ആ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കും. അങ്ങനെ ആ ദിവ്യ സുഖങ്ങളൊക്കെ അനുഭവിച്ച് കഴിയുമ്പോ ഒട്ടേറെ ദിവ്യ സുഖങ്ങൾ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോ അവരെന്ത് ചെയ്യും? വീണ്ടും ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അപ്പൊ അവർക്ക് വീണ്ടും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അങ്ങനെ ഈ വേദത്രയ പ്രമാണങ്ങളിൽ, അതായത് നമ്മൾ ഈ വേദങ്ങളില് പറഞ്ഞിരിക്കുന്ന ഈ സ്വർഗ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനെ ഈ വേദത്രയ പ്രമാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന അന്വേഷികൾക്ക് സുഖാനുഭോഗങ്ങൾ അന്വേഷിക്കുന്നവർക്ക്, ഇങ്ങനെ ഈ സ്വർഗീയ സുഖങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഈ ജന്മമൃത്യു പരമ്പരയില്ലാതെ വേറൊന്നും കിട്ടാനില്ല. കാരണം അവർ ചെയ്ത പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് അവര് എവിടെ പോകും? രാജ്യത്ത് പോകും. അത് അനുഭവിച്ചു കഴിയുമ്പോൾ അവർ വീണ്ടും എവിടേക്ക് വരേണ്ടതായിട്ട് വരും? ഈ ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരും. വീണ്ടും അവർ കർമ്മങ്ങൾ സുഖാനുഭോഗത്തിന് വേണ്ടി പിന്നെയും കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ അതനുസരിച്ച് വീണ്ടും അങ്ങോട്ട് പോയി വന്നുകൊണ്ടിരിക്കും. അതാണ് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് പറയുന്നത്. അവിടെ പറയുന്നത് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. കാരണം അത് തീരുന്നതിനനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നുകൊണ്ടേയിരിക്കുന്നു. അനന്യാശ്ചിന്തയന്തോ മാം ജനാ
ये जना परिपासते तेषां नित्याभियुक्तानां योगक्षेमं वहाम्यहम् अनन्या चिन्तयन्तो मां ये जना परिपासते तेषां നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നത് ആരാണോ, ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും, പിന്നെ അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാനെ ആരാണോ ധ്യാനിക്കുന്നത്, ഭഗവാന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടുകൂടി ഭഗവാൻ എപ്പോഴും ആരാധിക്കുന്നവരാണോ ആരാണോ അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. എങ്ങനെ വേണം? ഭഗവാന്റെ പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുക. പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകും, അവർക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. യേപേന്യദേവതാ ഭക്ത യജന്തെ ശ്രദ്ധയാന്വിതഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യാ വിധിപൂർവകം. അവിധിപൂർവകം മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, അവിധിപൂർവകം എന്നാണ് പറയുന്നത്. അപ്പൊ അത് മറ്റുള്ള ദേവന്മാരെ ഉപാസിക്കുന്നവരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും മറ്റുള്ള ദേവന്മാരെ ഭക്തന്മാര് അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ശരിക്കും ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവര് ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മളിപ്പോ ഒരു സരസ്വതി ദേവിയെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ സരസ്വതി ദേവി ആരാധിക്കുമ്പോഴും ആ സരസ്വതി ദേവി ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഭഗവാന്റെ വിരാട് രൂപം വിശ്വരൂപത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ആരിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്? ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. അപ്പോ അവരെ ആരാധിക്കാന്ന് പറഞ്ഞാൽ ആരെയാണ് ആരാധിക്കുന്നത്? ശരിക്കും ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരാ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. കാരണം ഇവരോട് പറഞ്ഞാലും ഭഗവാന്റെ അടുത്ത് പറഞ്ഞാലാണ് അവർക്ക് ഭഗവാനാണ് നടത്തുന്നത്, ഇവരിലൂടെ നടത്തി കൊടുക്കുന്നത് മാത്രം. പക്ഷെ അവരാ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല, അവിധിപൂർവകമാണെന്നാണ് ഇവിടെ പറയുന്നത്. യാന്തി ദേവാവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകൾ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പമാണ് ജനിക്കുക, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? എന്തുകൊണ്ടാണ് അത് അവിധിപൂർവകം വിധിപ്രകാരമല്ല എന്ന് പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും, പിതൃപൂജകരോ പിതൃക്കളുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും, ഭൂതപ്രേതാദികൾ ആരാധിക്കുന്നവർ അവരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും. ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാര് ഭഗവാനോടൊപ്പം ജീവിക്കും. ജനിക്കുന്നതും ജീവിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ എന്താ പറഞ്ഞ? 3 കാറ്റഗറിയിൽ പറഞ്ഞിട്ട് അവര് ജനിക്കും എന്ന് പറഞ്ഞു, നാലാമത്തെ ഭഗവാനോടൊപ്പം ജീവിക്കും എന്ന് പറഞ്ഞു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹരേ കൃഷ്ണ. അവസാനത്തേത് പരമമോക്ഷം കിട്ടുമെന്ന്, മറ്റതെല്ലാം പുനർജന്മം ഉണ്ടാവുന്നു. അല്ല, ഈ പറഞ്ഞ ജീവിക്കലും ജനിക്കലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജനിക്കാന്ന് പറഞ്ഞ ആത്മാവ് ഒരു ശരീരം വിട്ട് അടുത്ത ജന്മം വരും, പൂർണ്ണമായ മോക്ഷം കിട്ടത്തില്ല. അവസാനത്തേത് ജനിക്കുന്നു, ഭഗവാന്റെ കൂടെ ഇരിക്കും എന്ന് പറഞ്ഞാൽ മോക്ഷപ്രാപ്തി കിട്ടും, ജീവിക്കാൻ പറ്റും, മോക്ഷപ്രാപ്തി. ഓക്കെ, അതായത് ജനിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുണ്ട്? ജനിച്ചാൽ നമുക്ക് മരിക്കും നമുക്ക് അറിയാം അല്ലെ. ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്? മരണമുണ്ട്. ജീവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലോ പിന്നെന്തില്ല? അവിടെ ജനന മരണങ്ങളൊന്നുമില്ല, അവിടെ നമ്മൾ ജീവിക്കുക തന്നെയാണ്. പക്ഷെ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? മരണം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ദേവന്മാരുടെ ലോകത്ത് പോയാലും പിതൃക്കളുടെ ലോകത്ത് പോയാലും പിന്നെ ഭൂതപ്രേതാദികളുടെ ലോകത്ത് പോയാലും നമ്മൾ അവിടെ ജന്മം എടുത്താൽ പിന്നെ നമുക്ക് എന്തുണ്ട്? മരണമുണ്ട്, വീണ്ടും ജനനുണ്ട്. പക്ഷെ ഭഗവാനോടൊപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? ജീവിക്കുകയാണ് ചെയ്യുന്നത്.
പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിയുപഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. ഭഗവാൻ പറയാണ്, സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് എന്തർപ്പിച്ചാലും ഞാൻ അത് സ്വീകരിക്കും. അത് ഇലയാകാം, പൂവാകാം, ഫലമാകാം, ജലമാകാം. പത്രം പുഷ്പം ഫലം തോയം, എന്തായാലും പത്രം എന്ന് വെച്ചാല് ഇല, പുഷ്പം പൂവ്, ഫലം ഫലവർഗങ്ങള്, തോയം വെള്ളം, ജലം, ഇത് എന്തായാലും ഭഗവാൻ അത് സ്വീകരിക്കുന്ന പറഞ്ഞ. എങ്ങനെയായിരിക്കണം കൊടുക്കേണ്ടത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാന് സമർപ്പിക്കുന്നത് എന്തായാലും ഭഗവാൻ അത് സ്വീകരിക്കുമെന്ന് പറയാണ് ഭഗവാൻ. യത് കരോഷി യദശ്നാസി യത് ഹോഷി യദാസി യത് പശ്യസി കൗന്ദേയ തത്പുരശ്വാമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇവിടെ പറയുന്നത്, നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് ചെയ്താലും, എന്ത് നിവേദിച്ചാലും, എന്ത് ഭക്ഷിച്ചാലും, എന്ത് ദാനം ചെയ്താലും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിച്ചാലും കുന്തിപുത്ര നീ എന്ത് ചെയ്യണം? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്തിനാണ് ഭഗവാൻ ഇത് പറയുന്നത്? ഏത് സന്ദർഭത്തിലും നമ്മൾ ഭഗവാനെ മറക്കാതിരിക്കാൻ. നമ്മളെ ജീവിതത്തില്, നമ്മുടെ ജീവിതം എങ്ങനെ ചിട്ടപ്പെടുത്തണം? ഭഗവാനെ മറന്നുകൊണ്ടുള്ള ഒരു സമയം നമ്മളെ ജീവിതത്തിൽ ഇല്ലാത്ത വിധത്തില് നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ പറയുന്നത്. ഒരിക്കലും നമ്മള് ഭഗവാനെ മറന്ന് ജീവിക്കാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, എന്ത് ഭക്ഷിക്കുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നു, അതായത് എന്തൊക്കെ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതിനാണ് നമുക്ക് നമ്മളോട് ഭഗവാൻ ഈ ഒരു ശ്ലോകം പറഞ്ഞേക്ക്, യത് കരോഷി യദശ്നാസി യത് ഹോഷി ദാസി യത് പശ്യസി കൗന്ദേയ തത്കുരുഷാമതർപ്പണം. എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, ദാനം ചെയ്യുന്നുവോ, തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, എല്ലാം എങ്ങനെ ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. എന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത് അടുത്തില്? സമ്മോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസി പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല. ഭഗവാൻ പറയാണ്, എനിക്ക് ഒരാളോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. എല്ലാവരോടും എങ്ങനെയാണ് ഭഗവാൻ? സമഭാവനയാണ് എല്ലാവരോടും. പക്ഷേ പറയുന്നുണ്ട്, ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാവരും സമഭാവനയോടാണ് ഞാൻ കാണുന്നത്. പക്ഷേ എന്നാലും ഭഗവാൻ പറയാണ്, ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരോടും പക്ഷാപാതോ അസൂയ ഒന്നുമില്ല. പക്ഷെ എങ്ങനെയാണ് പറയുന്നത്? ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തുമായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. അവൻ എവിടെയാണ് അധിവസിക്കുന്നത്? അവൻ എന്നിലായിരിക്കും അധിവസിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭക്തന്മാരോടൊക്കെ ഭഗവാന് ചെറിയൊരു എന്തുണ്ട്? പക്ഷാപാതം ഉണ്ടെന്ന് ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. അപിചേ സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യഗ വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധുവെന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഒരു വ്യക്തി അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്തു എന്ന് വിചാരിക്കൂ. അങ്ങനെ ചെയ്താൽ പോലും അയാളെ നമ്മൾ എങ്ങനെ കാണണം? എന്നിട്ട് ആ വ്യക്തി ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളെ നമ്മൾ സാധുവായിട്ട് തന്നെ കരുതണം. അപ്പൊ ഒരു ഹീനമായ ഒരു പ്രവൃത്തി ഒരു വ്യക്തി ചെയ്തു, അത് പിന്നീട് ആ വ്യക്തി ആരായിട്ട് മാറി? ഭക്തിയിലേക്ക് വന്നു, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളെ നമ്മൾ പിന്നെ പൂർവ്വകാലത്ത് പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മൾ അയാളെ പ്രയാസപ്പെടുത്താനായിട്ട് പാടില്ല. അയാളെ നമ്മൾ സാധുവായിട്ട് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായി വർത്തിക്കുന്നു. അയാൾ മറ്റൊന്നും ചിന്തിക്കാതെ മറ്റൊന്നും ചെയ്യാതെ ഭഗവാനെ മാത്രം ഭജിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ആരാണ്? സാധുവായിട്ട് തന്നെ ആ വ്യക്തിയെ കരുതണം എന്നാണ് പറയുന്നത് നമ്മള്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്താണ് ഭഗവാൻ പറയുന്നത് ഇവിടെ?
അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടും. അപ്പോ അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിലും പെട്ടെന്ന് തന്നെ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതായത് ഇവിടെ പറഞ്ഞില്ലേ, വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ ആ വ്യക്തി ഭഗവാനെ ഭജിച്ചുകൊണ്ട് മാത്രം ഇരിക്കുകയാണെങ്കിൽ അവന് വേഗത്തിൽ തന്നെ ആരാകാൻ സാധിക്കും? ധാർമ്മികനായി തീരാനും സാധിക്കും, ശാശ്വതമായ ശാന്തി നേടാനും സാധിക്കും. എന്നിട്ട് ഭഗവാൻ പറയാണ്, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര നീ ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. അർജുനനോട് പറയാണ് എന്ത്? എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് നീ പ്രഖ്യാപിക്കൂ എന്നാ പറയണത്. ഭഗവാൻ അല്ല പ്രഖ്യാപിക്കുന്നത്, അർജുനനോട് പറയാണ് നമേ ഭക്തി പ്രണശ്യതി, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല എന്ന് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. എന്തിനാണ് അർജുനനോട് പ്രഖ്യാപിക്കാൻ പറയുന്നത് ഭഗവാൻ? ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ അല്ലേ പറഞ്ഞത്? അപ്പൊ ഇത് ഭഗവാൻ തന്നെ പറഞ്ഞാ പോരെ? എന്തുകൊണ്ട് അർജുനനോട് പറയുന്നത് എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ എന്ന് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും? അർജുനൻ ഭഗവാന്റെ ഭക്തനല്ലേ? അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്. അപ്പോ ഹരേ കൃഷ്ണ, എല്ലാവരും ഇല്ല ഇവിടെ? അതുകൊണ്ട് ഭഗവാൻ അർജുനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന. എന്തുകൊണ്ടാണ് അർജുനനെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഒരു ഭക്തനുണ്ടാവുന്ന അനുഭവം ആ ഭക്തന് ആണ് ഏറ്റവും നന്നായിട്ട് പ്രകടിപ്പിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് അർജുനൻ അവനോട് തന്നെ പറയാൻ ഭഗവാൻ ഭക്തന്മാരുടെ വാക്ക് പാലിക്കും. അർജുൻ അസൂയൊന്നുമില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ചിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ. ഒരു ഭക്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അതില് ഭഗവാന് പിന്മാറാൻ പറ്റില്ല, ഭഗവാൻ അത് സാധിച്ചു കൊടുക്കും. പിന്നെ ഈ ലെവൽ വണ്ണാരൊക്കെ അവിടെ പോയി ഇവിടെ ഇരിക്കുന്ന പുതിയവരൊക്കെ? ഹരേ കൃഷ്ണ, നിങ്ങൾ എന്തൊന്നും മിണ്ടാതിരിക്കുന്നേ? ഹരേ കൃഷ്ണ, എല്ലാവരും ഉണ്ടോ അവിടെ? ഉണ്ട് മാതാജി. ചോദിക്കുന്ന നിങ്ങളോടാ ചോദിക്കുന്നത്. ഒരു ഭക്തൻ പറഞ്ഞു കഴിഞ്ഞാല് അത് ഭഗവാൻ അത് സാധിച്ചിരിക്കും. ഒരു ഭക്തൻ പറയുന്നത് ഭഗവാൻ അത് സാധിക്കും. ചോദിക്കുമ്പോ നിങ്ങൾ ഉത്തരം പറയാൻ നോക്കണം കേട്ടോ. കാരണം നിങ്ങളെ കൊണ്ട് പറയിക്കുന്നതിന് രണ്ട് കാരണമുണ്ട്. കാരണം നമുക്ക് എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ തെറ്റാണോ ശരിയാണോ എന്നുള്ളതല്ല വിഷയം. നമ്മൾ എന്തെങ്കിലും പറയാ, നമുക്ക് എന്താണോ മനസ്സിൽ വരുന്നത് അത് നമ്മൾ പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാ പറയുന്നത്? ഭഗവാൻ പറയുന്നത് എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നാണ് പറയുന്നത്. കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനാണ് അല്ലെ. അപ്പൊ ഭക്തന്റെ വാക്ക് ഒരിക്കലും ആര് തെറ്റിക്കില്ല? ഭഗവാൻ തെറ്റിക്കില്ല. മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യൂപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? എന്നെ ആശ്രയിക്കുന്നവരാരായാലും, അത് അധമകുലത്തിൽ പിറന്നവരായാലും ശരി, സ്ത്രീകളായാലും ശരി, കച്ചവടക്കാരായാലും ശരി, ശൂദ്രരായാലും ശരി, അവർക്കൊക്കെ എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? ഇവരൊക്കെ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ളവരൊക്കെ താരതമ്യേന എന്തായിട്ടാണ് കാണുന്നത്? താഴ്ന്ന, ഒന്നില്ലെങ്കിൽ ബുദ്ധിയുടെ നിലവാരത്തിൽ കുറഞ്ഞവരായിട്ടോ അല്ലെങ്കിൽ താഴ്ന്ന തലത്തിലുള്ളവരൊക്കെ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഭഗവാനെ ആശ്രയിക്കുന്നവരാരായാലും അവർക്കൊക്കെ എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ്. അത് താഴ്ന്ന കുലത്തിൽ പിറന്നായാലും ബുദ്ധിയുടെ തലം കുറഞ്ഞവരായാലും ഏത് രീതിയിലുള്ളവരായാലും ശരി, ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പ് എന്താണ്? പരമപദം പ്രാപിക്കാൻ സാധിക്കുന്ന ഉറപ്പാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മന്മനാഭവ മദ്ഭക്ത മത്യാജീമോം നമസ്കുരു മാമൈ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമൈ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ.
എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പോൾ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു തന്നല്ലേ. ഇപ്പൊ ഇത്രയും കാര്യങ്ങളില് ശ്ലോകങ്ങളിൽ നമുക്ക് പറഞ്ഞെന്നാണ് ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത് ലാസ്റ്റ്? ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. മാത്രമല്ല ഭഗവാനിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കും? തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതും ഭഗവാൻ നമുക്ക് ലാസ്റ്റ് ശ്ലോകത്തിലൂടെ നമുക്ക് കൺക്ലൂഡ് ചെയ്ത് തരാണ്. അപ്പൊ ഇതുവരെ നമുക്ക് ലാസ്റ്റ് ശ്ലോകങ്ങൾ മുഴുവനും എങ്ങനെ ഭഗവാനെ ആരാധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. അപ്പൊ ലാസ്റ്റ് ശ്ലോകത്തിൽ വന്നിട്ട് ഭഗവാൻ പറഞ്ഞു നിർത്താണ്, ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, പ്രണമിക്കണം. ഭഗവാനിൽ തന്നെ, എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ തന്നെയാണ് പറയുന്നത്. അപ്പോ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ ശ്ലോകത്തില്, ഈ 9ാമത്തെ അധ്യായത്തില് ശ്ലോകത്തില് ലാസ്റ്റ് വന്നിട്ട് പറയാണ്, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം.